അതാത് റബീബ് ചൊല്ലിയാൽ ഈമാൻ കിട്ടാതെ നമ്മൾ മരിക്കൂല. ഏത് സമയത്ത് മരിക്കുകയാണെങ്കിലോ ഈ ലോകത്തോട് വിട പറയുമ്പോ എവിടെ വച്ചിട്ടാണ് എങ്ങനെയാണ് വിട പറയുന്നത് എന്ന് പറയാൻ പറ്റൂല. എന്നാലും എന്റെ മൊത്ത മോമിനീങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാൽ അതാത് റബീബ് ചൊല്ലാത്ത ദിവസങ്ങൾ മുസ്ലിമേ നമുക്കുണ്ടാവാൻ പാടില്ല. അതാത് റബീബ് പതിവാക്കിയ ഒരിക്കലും അവൻ ഈമാൻ കിട്ടാതെ മരണപ്പെടൂല. മരിക്കുന്ന സമയമല്ലേ നമ്മളെ പേടിക്കുന്നത്? പിശാചിന്റെ ശര്ര അവിടെയല്ലേ നമ്മളെ പേടിക്കുന്നത്? അത്താത് ചൊല്ലുന്നവന് പിശാച് ഉപദ്രവിക്കൂല. അത്താത് പതിമാക്കുന്ന ഉമ്മമാരെ ബാപ്പമാരെ എത്രയോ അറിവുന്നില്ല. പിന്നെ ഹദ്ദാദ് കാണാതെ പഠിച്ചില്ലേ? ലക്ഷക്കണക്കിന് വീട്ടുകാരാണ് ഓരോ ദിവസവും ഹദ്ദാദ് റബീബ് ചൊല്ലുന്നത്. എത്ര കുടുംബങ്ങളാണ് സന്തോഷം പറഞ്ഞത് ഉസ്താദേ? ഹദ്ദാദ് റബീബ് എന്താണെന്ന പോലെ നിങ്ങൾക്കറിയില്ലാഹിരല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല, ഹദ്ദാദ് ഇല്ലാത്ത ദിവസങ്ങൾ ഞങ്ങളെ കുടുംബത്തിലില്ല. അതുകൊണ്ടതല്ലേ കുടുംബത്തിലല്ലോഹനല്ല സമാധാനം തുറന്നുണ്ട്, നല്ല സന്തോഷം തുറന്നുണ്ട്. ഭർത്താവിന്റെ സ്വഭാവം നന്നാവുന്നുണ്ട്, ഭാര്യയുടെ സ്വഭാവം നന്നാവുന്നുണ്ട്. എത്രയെത്ര കുടുംബങ്ങളെ ഹദ്ദാദ് റബീബ് അറിവിന്ദിലാവിലൂടെ കാണാതെ പഠിച്ചുവല്ലോ. ഇൻഷാ അല്ലാ നമ്മളെ ഹദ്ദാദ് റബീബ് ചൊല്ലുന്നവരാവണം. ഒരു പത്ത് മിനിറ്റ് ഹദ്ദാദ് റബീബ് ചൊല്ലിയിട്ട് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. അല്ലാ ഞങ്ങളെ മജ്ലിസിനെ ഇജാബത്തുള്ള നല്ല ഒരു മജ്ലിസായിട്ട് കബൂൽ ചെയ്യണേ. അല്ലാ എല്ലാവരും ചൊല്ലുക ഇലാഹ ലറത്തു റൂഹി നബീന വസയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين يا رب العالمين. بسم الله الرحمن الرحيم. الف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسيع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
لله ما في السماوات وما في الأرض ويعتبر ما في أنفسكم وتخفوا يؤاسبكم من الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير آمن الرسول بما أنزل إليه من ربه والمؤمنون كلا آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم سبحان الله وبحمده سبحان الله العظيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم ربنا اغفر لنا واتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله بسم الله والحمد لله الخير والشر بمشيئة الله آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر يا ربنا واعفو عنا واغفر الذي كان منا يا ربنا واعفو عنا واغفر الذي كان منا يا ربنا واعفو عنا واغفر الذي كان منا يا ذا الجلال والإكرام
حفظنا على دين الإسلام يا ذا الجلال والإكرام حفظنا على دين الإسلام يا ذا الجلال والإكرام حفظنا على دين الإسلام يا ذا الجلال والإكرام حفظنا على دين الإسلام يا ذا الجلال والإكرام حفظنا على دين الإسلام يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين يا قوي يا متين اكف شر الظالمين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين اصلح الله امور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم يا فارج الهم ويا كاشف الهم يا من لعبده يغفر ويرحم استغفر الله رب البرايا نستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا صلي فعلم انه لا اله الا الله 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 لا اله الا الله
എല്ലാ മുഅ്മിനീങ്ങളും ഉസ്താദിന്റെ കൂടെ ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശറഫ മകറമ വഅജ്ജദ വഅല്ലാ റബ്ബിയല്ലാഹു തആല അന്നഹി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീൻ വഅസ്ഹാബിഹി അക്രമീൻ വഅസ്വാദിഹി ത്വഹിറാത്തി ഉമ്മാത്തിൽ മുഅ്മിനീൻ വതാബീന ലഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ وعلينا ما هو فيه برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيدنا الفقيه المقدم الشيخ محمد بن علي بعلمي وأصوله وفروعه وكافة ساداتنا آني بعلمي إن الله علي درجات وينفعنا بهم وبعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين يا رب العالمين ثم إلى أرواح جميع ساداتنا الصوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتي وينفعنا به وبعلوم وأسرارهم ويلحقنا به في لطف وخير وعافية الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين يا رب العالمين لصاحب الراتب الكبير القطب الشهير اللبيب عبد الله بن علوي أبداد ما علوي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين
وبغفر لي آمين يا رب العالمين لكافة عباد الله الصالحين ولوالدين ولكافة المسلمين إن الله يغفر له ويرحمه ويسكنه في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة روح نبينا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرات أرواح جميع المؤمنين والمؤمنات وإلى حضرة شيخنا سيام ولي الله مدبور قد صلى الله تعالى سره اللذيذ وإلى حضرة أمه وإلى حضرات من ماتوا منا الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين رب اغفر لي آمين يا رب العالمين الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافيه مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد والصلاة والسلام عليك يا سيدنا يا رسول الله اللهم إنا نسألك بحق فاتحة المعلمة وسبع مثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلنا وأولادنا وصحابنا وأحبابنا من كل مهنة وفتنة وبؤس وضير ومن سحر ساحر وعين عين وحسد حاسد ومكر ماكر وفتن مفتن وظلم ظالم ومن شر الوباء والطاعون إنك ولي لكل خير ومتفضل لهم بكل خير ومعطٍ لكل خير برحمتك يا أرحم الراحمين اللهم انقل مجلس سيغركني الرحمن قبولكني الرحمن حبيب نبي محمد مصطفى صلى الله عليه وسلم تنقلنا حضرت لك جنقل عرب اندلام اند مجلسنا يتكنا الله അതുപോലെ മുത്തു നബിയുടെ ഹളറത്തിലെ ഞങ്ങളെയും എത്തിക്കണേ അല്ലാ മുത്തു നബി മദീനയിലെ കിടള് ഞങ്ങളെ അറിവിന്നിലാവിന്റെ മജ്ലിസിനെ കാണണേ അല്ലാ അറിവിന്നിലാവ് കേൾക്കുന്ന മുഴുവൻ കുടുംബങ്ങളെ മുത്തു നബി കാണണേ അല്ലാ മുത്തു നബിയുടെ പറക്കത്ത് കൊണ്ട് ഞങ്ങളെ സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റബ്ബേ ലക്ഷക്കണക്കിന് ഉമ്മമാരും പാപ്പമാരും സഹോദര സഹോദരിമാരും അദ്ദാത് ചൊല്ലിയ നാവ് കൊണ്ട് ആമീൻ പറയുള്ളൂ അസ്മാഉൽ ബദർ ചൊല്ലിയ നാവ് കൊണ്ട് ആമീൻ പറയുള്ളൂ മടവൂർ ശൈഖുനാ
തവസ്സുല ബൈത്തിൽ ചൊല്ലിയ നാമമുണ്ട്. ആമീൻ പറയുമ്പോ ഞങ്ങളെ ചെറുതും വലുതും രഹസ്യമോ പരസ്യവുമായ സർവ തെറ്റ് കുറ്റങ്ങളോ ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാഹ്. ചെയ്ത തെറ്റ് കാരണങ്ങളുടെ ദുനിയാവിലോ ആഖിറത്തിലോ പരലോകത്തോ ഞങ്ങളെ പരാതിപ്പെടുത്തല്ലേ അല്ലാഹ്. ചെയ്ത തെറ്റുകൾ നാളെ പരലോകത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങളെ വഷളാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ നന്മയുടെ കാരണം കണ്ട് അതെല്ലാം നിങ്ങളോട് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനെ, ഹൃദയം നന്നാക്കണേ റഹ്മാനെ, കൽബിലെ ഈമാൻ നൽകണേ അല്ലാഹ്, തഖ്‌വ നൽകണേ അല്ലാഹ്, ഇഖ്‌ലാസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ, ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ, ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്, ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളാക്കിബത്ത് നന്നാക്കണേ റഹ്മാനെ, മരിക്കുമ്പോ സ്വർഗങ്ങളെ മരിക്കാ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്. മരിക്കുമ്പോ സ്വർഗങ്ങളെ മരിക്കാ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്. മരിക്കുമ്പോ സ്വർഗങ്ങളെ മരിക്കാ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഒരുപാട് മുറാദുകൾ ഞങ്ങളെ മനസ്സിലുണ്ട്, സർവ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. സർവ നിയ്യത്തുകളും സാധിപ്പിക്കണേ അല്ലാഹ്. സർവ ടെൻഷനുകളെ മാറ്റണമല്ലാ, സർവ വിഷമങ്ങളെ മാറ്റണമല്ലാ, സർവ സങ്കടങ്ങളെ മാറ്റണമല്ലാ. മനസ്സിന് സമാധാനം തരണേ റഹ്മാനെ, മനസ്സിന് സമാധാനം തരണേ റഹ്മാനെ, മനസ്സിന് സമാധാനം തരണേ റഹ്മാനെ. റബ്ബേ ഞങ്ങളെ അറിവിന്ദിലാവ് കേൾക്കുന്ന കുടുംബങ്ങൾക്ക് പറക്കത്ത് നൽകണേ റബ്ബേ, റഹ്മത്ത് നൽകണേ റബ്ബേ, റാഹത്ത് നൽകണേ റബ്ബേ, സമാധാനം നൽകണേ അല്ലാഹ്. എത്രയോ ഉമ്മമാരുണ്ട്, എത്രയോ ബാപ്പമാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരികൾ, പൂമാറ്റ മക്കള്, ലോകത്തിന്റെ നാനാ ഭാഗത്തിലുള്ള പ്രവാസികൾ ഞങ്ങളെ മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ നീ അവർക്ക് റഹ്മത്ത് നൽകണേ അല്ലാഹ്, ബർക്കത്ത് നൽകണേ അല്ലാഹ്, നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കണേ അല്ലാ, സ്ഥലം നൽകണേ അല്ലാ, വീട് പണി തറയിട്ടത് പകുതിയാണ് പൂർത്തിയാക്കി തരണേ അല്ലാ. അല്ലാഹുവേ വീട്ടിലേക്ക് വഴി നൽകണേ റഹ്മാനെ, കിണറ്റിലും കുയൽ കിണറിലും വെള്ളം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ അല്ലാഹ് ഞങ്ങളുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്, കൊറോണ പോസിറ്റീവ് ഉള്ളത് നെഗറ്റീവ് ആക്കണം അല്ലാഹ്. ആരെല്ലാം വെന്റിലേറ്ററിലും ഐസിയുവിലുമായി കഴിയുന്നുണ്ടോ, ഏതെല്ലാം രോഗം ബാധിച്ച് വെന്റിലേറ്ററിൽ കഴിയുന്നുണ്ടോ അവർക്ക് ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. പോസിറ്റീവ് ഉള്ളതല്ല നെഗറ്റീവ് ആക്ക് അല്ലാഹ്. ക്യാൻസർ വന്നുകൊണ്ട് സുഖമില്ലാത്ത രോഗികൾ അല്ലാഹ് ക്യാൻസർ സുഖപ്പെടുത്തണേ അല്ലാഹ്, നീ സുഖപ്പെടുത്തണേ അല്ലാഹ്. ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ.
ബ്രെയിൻ ട്യൂമർ ഇന്ന ഓപ്പറേഷൻ കഴിഞ്ഞ് അല്ലാ ചെറിയ ഒരു കുഞ്ഞ് അല്ലാഹുവേ വീരാകുട്ടി ഒന്ന് പഴുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതം പ്രത്യേകം ദുആർക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരെ കുടുംബത്തിൽ ബ്രെയിൻ ട്യൂമർ ഇന്ന ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു പ്രിയപ്പെട്ട കുഞ്ഞ് അല്ലാ ക്ഷീണത്തിലാണ് തളർച്ചയിലാണ് അല്ലാ നീ നോർമലാക്കി ആരോഗ്യം കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ബ്രെയിൻ ട്യൂമറെ ബാധിച്ചവരുണ്ട് ശിഫ കൊടുക്കണേ റഹ്മാനെ. കിഡ്നി തകരാറിലായവരുണ്ട് അല്ലാ കിഡ്നി ഫൈൽഡ് ആയവരുണ്ട് കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട് ക്രിയേറ്റിൻ അളവ് നോർമലാവാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ അല്ലാ നീ ശിഫയാക്കണേ അല്ലാ ശിഫയാക്കണേ അല്ലാ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഹാർട്ട് അറ്റാക്ക് വന്നവര് ബ്ലോക്ക് വന്നവര് എല്ലാ നീ സുഖപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ അല്ലാ പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ അല്ലാ. പ്രഷർ കൂടിയിട്ട് പ്രഷർ കുറഞ്ഞിട്ട് ബോധമില്ലാതെ തളർന്നു കിടക്കുന്ന ഉമ്മമാരുണ്ട് പാപ്പമാരുണ്ട് സംസാരിക്കാൻ കഴിയാതെ റബ്ബേ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ കൈ അനക്കാൻ കഴിയാതെ തളർന്നു കിടക്കുന്നവരുണ്ട് സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. പ്രഷറും കൊളസ്ട്രോളും ഷുഗറും സോർസും നോർമലാക്കണേ റഹ്മാനെ. തൈറോയ്ഡ് മാറ്റണേ റഹ്മാനെ. ഗ്ലൂക്കോസ് മാറ്റണേ റഹ്മാനെ. ആമവാദ സുഖപ്പെടുത്തണേ റഹ്മാനെ. സോറിയാസിസ് സുഖപ്പെടുത്തണേ റഹ്മാനെ. ചെറിയും വട്ടച്ചെറിയും മുഖം കുരു പാടുകണം വെള്ളപ്പാണ് പാടുകണം കലകളും എല്ലാ സുഖപ്പെടുത്തണേ അല്ലാ. ശരീരം തളർന്നു കിടക്കുന്നവരെ അനങ്ങാൻ കഴിയാത്തവരെ കൈകാലുകൾ തളർന്നു കിടക്കുന്നവരെ എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. തലവേദന മാറ്റണേ അല്ലാ. മൈഗ്രേൻ്റെ വേദന മാറ്റണേ അല്ലാ. തലയിൽ മുടി കഴിഞ്ഞു പോകുന്ന അസുഖം ഒരു ചെറുപ്പക്കാരൻ തലയിൽ നിന്ന് മുടി കഴിഞ്ഞു പോവാ ചെറുപ്പക്കാരനാണ് ചെറിയ വിഷമത്തിലാണ് കൊത്തുപൊലാലമിന്റെ പറക്കത്ത് കൊണ്ട് ആ രോഗം നീ സുഖപ്പെടുത്ത് അല്ലാ. വെള്ളപ്പാണ്ട് വന്നവർ എത്രയാണ് ശരീരത്തിൽ പാടുകൾ വന്ന മക്കളെ എത്രയാണ് മുഖക്കുരു വന്ന മക്കളെ എത്രയാണ് റബ്ബേ നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ അല്ലാഹുവേ കണ്ണിനെ കാഴ്ച നൽകണേ റഹ്മാനെ. കണ്ണിന്റെ സർവ അസുഖങ്ങളും സുഖപ്പെടുത്തണേ റഹ്മാനെ. കാതിന്റെ കേൾവി ശക്തി തരണേ അല്ലാ. ചെവിയുടെ സർവ അസുഖങ്ങളും സുഖപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ പല്ല് വേദന കഴുത്ത് വേദന കണ്ണ് വേദന പിരടി വേദന നെഞ്ച് വേദനിക്കുന്നവര് വയറുവേദനിക്കുന്നവര് അടിവയറ്റിൽ വേദനിക്കുന്നവര് പുറം വേദനിക്കുന്നവര് കൈകാല് തളർന്നവര് കൈകാലുകൾ മുട്ട് ഷോൾഡർ വേദനിക്കുന്നവര് അല്ലാഹുവേ വേദനിക്കുന്നവര് എത്രയാണ് തുട വേദനിക്കുന്നവര് എത്രയാണ് കാൽമുട്ട് വേദനിക്കുന്നവർ എത്രയാണ് കാലിന്റെ മുട്ടിന് വേദന വന്ന് സഹിക്കാൻ കഴിയാതെ കൈകാലുകൾക്ക് മസിൽ കയറി തരിപ്പ് കയറി വേദന വരുന്നവര് അല്ലാ നീ സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാ. ശരീരത്തിന്റെ കടച്ചില് വറ്റല്ലാ ക്ഷീണം മാറ്റണം അല്ലാ വേദനകളെ സുഖപ്പെടുത്തണേ അല്ലാ. റബ്ബേ കൈകാല് വെള്ളിച്ച് സുഖപ്പെടുത്തണേ റഹ്മാന്. മലവും മൂത്രവും പുറത്തു പോവാതെ വിഷമിക്കുന്ന പാപങ്ങള് തൂപിട്ട് കിടക്കുന്നവര് അല്ലാ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ തൂപിട്ട് കിടക്കുന്നവര് കൊത്തുപുല്ലാലമി ബറക്കത്തുകൊണ്ട് ശിഫ കൊടുക്കണേ അമ്മാ. സംസാരിക്കാൻ കഴിയാത്തവരെ സംസാരിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ സംസാരത്തിലുള്ള വിക്ക് മാറ്റണേ റഹ്മാനെ. സർവാസുഖങ്ങളും റബ്ബാകുന്ന നീ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തണേ അല്ലാ.
റഹ്മാനെ കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാർക്ക് നല്ല കല്യാണം ശരിപ്പെടുത്തി കൊടുക്കണമല്ലാം മാറ്റണമല്ല. ഒരു തവണ കല്യാണം കാര്യം തീർത്തതാണ്, രണ്ടാമതൊരു കല്യാണം ശരിയാവാനുണ്ട്. പലരും പലതും പറഞ്ഞ് മുടക്കുകയാണ്, മുടക്കുന്നവരോടൊന്നും വെറുപ്പില്ല. ഓല മനസ്സ് നന്നാക്കണേ റഹ്മാനെ, ഒരു കുടുംബത്തിന്റെ കല്യാണം മുടക്കിയിട്ട്, ചെറുപ്പക്കാരുടെ കല്യാണം മുടക്കിയിട്ട്, സഹോദരിമാരുടെ കല്യാണം മുടക്കിയിട്ട് എന്ത് നേടാനാ, എന്ത് നേടാനാ, എന്ത് നേടാനാ? നാവ് കൊണ്ട് നന്മയല്ലേ പറയേണ്ടത്? നാവ് കൊണ്ട് കല്യാണം മുടക്കാൻ പാടുണ്ടോ നമ്മൾ? റബ്ബേ നിങ്ങളെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ. കല്യാണം ശരിയാവാത്ത ഞങ്ങളെ സഹോദര സഹോദരിമാർക്ക് പെട്ടെന്ന് യോജിച്ച ഒരു ഇണയെ നൽകണേ അല്ലാഹുവേ. കുടുംബങ്ങളെ തമ്മിലെ പിണക്കത്തിലാണ് ഒന്നിപ്പിക്കണേ റഹ്മാനെ. പിണക്കങ്ങളെല്ലാം മാറ്റി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കറുതേ. എത്ര സഹോദര സഹോദരിമാരാ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്നവർ. അവിടത്തെ ബറക്കത്ത് കൊണ്ട് മക്കളെ നീ കൊടുക്കണേ റഹ്മാനെ, മക്കളെ കൊടുക്കണേ റഹ്മാനെ, മക്കളെ കൊടുക്കണേ റഹ്മാനെ. സന്താന സൗഭാഗ്യം നീ നൽകണേ അല്ലാഹ്. ആരെ മക്കളുണ്ടാകൂല എന്ന് പറഞ്ഞാലും റബ്ബാകുന്ന നിന്നിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. റബ്ബേ നീ മക്കളെ തരണേ റഹ്മാനെ. അല്ലാഹുവേ ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കും ണേ റഹ്മാനെ. അല്ലാ വേദന മാറ്റിക്കൊടുക്കറബേ, ക്ഷീണവും തളർച്ചയും മാറ്റിക്കൊടുക്കറബേ. പ്രായത്തിനനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് വളർച്ച കൊടുക്കണേ അല്ലാ. ഗർഭപാത്രത്തിൽ അല്ലാ വെള്ളം കൂടുതലാണ്, രക്തം കുറവാണ് എന്നൊക്കെ വിഷമം പറഞ്ഞവര്, വേദന വരുന്നവര്, ഡേറ്റാവാതെ വേദന വരുന്നവര്, അല്ലാഹുവേ പ്രസവിച്ചു പോരാത്തവരെ എല്ലാം നീ കുത്തുപൊല്ലാളവിന്റെ വറക്കത്ത് കൊണ്ട് അറിവില്ലാമില്ല മജ്‌ലിസിൽ ലക്ഷക്കണക്കിന് നാവിലൂടെ ആമീൻ പറഞ്ഞ വറക്കത്ത് കൊണ്ട് എല്ലാം നീ നോർമലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഗർഭിണികളായി ഞങ്ങളെ സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്. സ്കാൻ ചെയ്തപ്പോ കുഞ്ഞിന്റെ പ്രശ്നം പറഞ്ഞത്, കുഞ്ഞിന്റെ അംഗവൈകല്യങ്ങൾ പറഞ്ഞത്, ഒരു പ്രശ്നവും നീ കൊടുക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ മക്കള് നല്ല മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ അറിവിന്ദിനാവിന്റെ പൂമ്പാറ്റകൾ നല്ല മക്കളാക്കറബേ. ബുദ്ധി കൊടുക്കണേ അല്ലാ, ഓർമ്മ ശക്തി വർദ്ധിപ്പിക്കണേ അല്ലാ, പഠനത്തോട് താല്പര്യം കൊടുക്കണേ അല്ലാ. ഓൺലൈൻ ക്ലാസ്സുകളാണ്, ക്ലാസ്സിലിരിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. അപ്പേ എഴുത്തറിയാത്ത മക്കൾക്ക് എഴുത്ത് പഠിപ്പിച്ചു കൊടുക്കണേ അല്ലാ. വായിക്കാനറിയ മക്കള്, പറഞ്ഞത് മനസ്സിലാവാത്ത മക്കള്, പെട്ടെന്ന് മറന്നു പോകുന്ന മക്കള്, ഓർമ്മയിൽ നിൽക്കാത്ത മക്കള്, റബ്ബാകുന്നനീ അവർക്കെല്ലാം ശിഫാഖ നൽകണം അല്ലാഹ്. ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന മക്കള് സുഖപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. വാശി മാറ്റണേ അല്ലാഹ്, ദേഷ്യവും നടത്ത് കാട്ടവും മാറ്റണേ അല്ലാഹ്. ആലിമീകളാക്കണേ ഞങ്ങളെ മക്കളെ വൈവിയപ്പിക്കല്ലേ അല്ലാ. കല്ലുകുടിയന്മാരാക്കല്ല അല്ലാ, അതേ കല്ലുകുടിക്കുന്നവരുടെ മദ്യപിക്കുന്നവരുടെ മനസ്സ് നന്നാക്കി കൊടുക്കറുതേ.
കഞ്ചാപൊലിക്കുന്നവരുടെ മനസ്സ് നന്നാക്കി കൊടുക്കറപ്പേൻസ്പെൻസറാകി ലഹരി ഉപയോഗിക്കുന്നവരുടെ മനസ്സ് നന്നാക്കി കൊടുക്കറപ്പേ. ഞങ്ങളെ പ്രവാസികൾക്ക് നീ പറക്കത്തു നൽകണേ റഹ്മാനെ, റഹ്മത്തു നൽകണേ റഹ്മാനെ. അവരുടെ എല്ലാ ഏർപ്പാടിലും വലിയ ബറക്കത്ത് കൊടുക്കണമെന്ന, സർവ ബിസിനസ്സിലും ബറക്കത്ത് നൽകണേ അല്ലാ. നാട്ടിലും ഗൾഫിലും ബിസിനസ് നടത്തുന്നവരെ, കച്ചവടം നടത്തുന്നവരെ അല്ലാ, എല്ലാവർക്കും ബറക്കത്ത് നൽകറപ്പേ. പ്രവാസ ലോകത്ത് പോയി ജോലിയെടുക്കുന്ന തൊഴിലാളികളുണ്ട് റബ്ബേ, നാട്ടിലും ജോലിക്ക് പോകുന്ന തൊഴിലാളികളുണ്ട് റബ്ബേ. നീ അവർക്കെല്ലാം ബറക്കത്ത് നൽകണേ റഹ്മാനെ. സർവ ഷോപ്പുകളിലും ആളുകളിലും സർവ കച്ചവടങ്ങളിലും ഹലാലായ ഖൈറായ സർവ കച്ചവടത്തിലും നീ ബറക്കത്ത് കൊടുക്കണം അല്ലാ റബ്ബേ. നല്ല കച്ചവടം കൊടുക്കണേ റഹ്മാൻ. ലോക്ക്ഡൌൺ ആയപ്പോ കച്ചവടമെല്ലാം നഷ്ടത്തിലായല്ലോ, ബിസിനസ് എല്ലാം നഷ്ടത്തിലായല്ലോ. ബസ്സും ലോറിയും ഓട്ടോറിക്ഷയും വാഹനങ്ങളെല്ലാം സൈഡാക്കി വെച്ചിരിക്കുകയാണല്ലോ റബ്ബേ. എല്ലാമൊന്ന് റാഹത്തായിട്ട്, എല്ലാമൊന്ന് സന്തോഷത്തിലായിട്ട്, കടങ്ങളൊക്കെ ഒന്ന് വീടിയിട്ട്, വിഷമങ്ങളെല്ലാം മാറിയിട്ട് എല്ലാം സലാമത്താക്കി തരണമല്ലാ. റൂമിന്റെ വാടക കൊടുക്കാൻ വയ്യ, വീടിന് വാടക കൊടുക്കാൻ വയ്യ, വാഹനത്തിന് ഇൻഷുറൻസ് ടാക്സ് അടക്കാവയ്യ. വലിയ വിഷമത്തിലാണ് കുടുംബം പോറ്റാനല്ലേ റബ്ബേ വാഹനമെടുത്തത്. അല്ലാ നല്ല ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഒരു അപകടത്തിലും അവനെ പെടുത്തല്ലേ റഹ്മാനെ, ഒരു പ്രയാസത്തിലും അവരെ പെടുത്തല്ലേ റഹ്മാനെ. കൃഷികളിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഡോക്ടർമാരുടെ ചികിത്സയിൽ, നഴ്സുമാരുടെ ചികിത്സയിൽ വലിയ ഫലം കൊടുക്കണേ റഹ്മാനെ. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. സർവ സർക്കാർ ജോലി ഉദ്യോഗസ്ഥന്മാർ, സാധാരണ ജോലിക്കെടുക്കുന്നവരെ, കൂലിപ്പണിയെടുക്കുന്നവരെ, അന്നാന്ന് ജോലിയെടുത്ത് ജീവിക്കുന്നവരെ റബ്ബേ, എല്ലാവർക്കും നീ റഹ്മത്ത് കൊടുക്കറബ്ബേ. റബ്ബേ തുച്ഛമായ ശമ്പളത്തിലെ ജോലി ചെയ്യുന്ന ഞങ്ങളെ ഉസ്താദമാർക്ക് ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അവരുടെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. റഹ്മത്തേറ്റി കൊടുക്കണേ റഹ്മാനെ. സന്തോഷവും സമാധാനവും കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാത്ത സർവജനങ്ങൾക്ക് ജോലി കൊടുക്കണമല്ലാ, ജോലി കൊടുക്കണേ അല്ലാ, ജോലി കൊടുക്കണേ അല്ലാ, ജോലി കൊടുക്കണേ അല്ലാ, ജോലി കൊടുക്കണേ അല്ലാ. അപ്പേ സാധുവാഹ എന്റെ ഉമ്മ കബറില, ഉമ്മാന്റെ കബറിന് സ്വർഗമാക്കണേ അല്ലാ. ഉമ്മ കിടക്കുന്ന പത്തപ്പിരിയ പന്തപ്പള്ളി കബറസ്ഥാനിൽ കിടക്കുന്ന ഞങ്ങളെ കബറാണികളുണ്ട്, നീ അവരെ കബറ് സ്വർഗമാക്കണേ റഹ്മാനെ, വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങളെ ഉസ്താദുമാര് പലരും മരിച്ചുപോയി, മാതാപിതാക്കൾ പലരും മരിച്ചുപോയി, ഭാര്യയുടെ കുടുംബങ്ങൾ പലരും മരിച്ചുപോയി, ഭർത്താവിന്റെ കുടുംബങ്ങൾ പലരും മരിച്ചുപോയി, ഭാര്യ മരിച്ചവർ, ഭർത്താവ് മരിച്ചവർ, ഉമ്മമാപ്പ സഹോദര സഹോദരിമാർ, ഇളച്ചു മൂത്തച്ചു നാത്തൂന്മാര് മരണപ്പെട്ടു പോയവര്, മക്കളും മരുമക്കളും പേരമക്കളും മരിച്ചു പോയവര്, കൂടെ പഠിച്ചവരെ പലരും മരിച്ചുപോയി. സാധുക്കളായ ഞങ്ങള് അറിവും നിലാവിന്റെ പല ഉമ്മമാരും മരിച്ചുപോയി റബ്ബേ. അറിവും നിലാവിന്റെ പല പാപ്പമാരും, പല സഹോദര സഹോദരിമാരും, പല പൂപ്പാറ്റകള് മരണപ്പെട്ടു പോയി റബ്ബേ. ആരെല്ലാം എവിടെയെല്ലാം കബറസ്ഥാനിലാണോ കിടക്കുന്നത്, അറിവിന്തിലാമില്ല മജിലിസിന്റെ പ്രതിഫലം, അവരെ കബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമെന്ന. ഈ പതിനാം നേരത്തെ ലക്ഷക്കണക്കിന് നാവിലൂടെ ഞങ്ങളെ ചൊല്ലിയത് കറുകൾ മുഴുവനും അറിവിന്തിലാവിനെ സ്നേഹിച്ച് മര
മരണപ്പെട്ട പോയ ഇവരെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ല. ഖബർ സ്വർഗമാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നടക്കുന്ന തഞ്ചേരി മഹല്ലിലും പരിസരത്തുള്ള മഹല്ലുകളിലും മരണപ്പെട്ട പോയവരെ ഈ പ്രോഗ്രാം കേൾക്കുന്ന ജനസാഗരങ്ങളെ കുടുംബത്തിൽ നിന്ന് മരിച്ചവരെ, അവരെ നാട്ടിൽ നിന്ന് മരിച്ചവരെ, അവരെ മഹല്ലിൽ നിന്ന് മരിച്ചവരെ, അവരെ എല്ലാ ഖബറിലേക്ക് മജ്ലിസിന്റെ സവാബ് എത്തിക്കണമല്ലാ. രാജ്യങ്ങളിൽ മരിച്ചു കിടക്കുന്നവരെ അല്ലാഹുവേ, മറ്റുള്ള പ്രദേശങ്ങളിൽ മരണപ്പെട്ട് കിടക്കുന്നവർ അവരെ എല്ലാ ഖബറിലേക്ക് നിങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ റഹ്മാനെ. കൊറോണ വന്ന് മരിച്ചു പോയവർ എത്രയാണ്, അപകടത്തിൽ മരിച്ചു പോയവർ എത്രയാണ്, ഒരു അസുഖമില്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടു പോയവർ എത്രയാണ്, വാർദ്ധക്യ രോഗം വന്ന് മരണപ്പെട്ടു പോയവർ എത്രയാണ്, അസുഖങ്ങൾ വന്ന് മരിച്ചു പോയവർ എത്രയാണ്, കുഴഞ്ഞു വീണ് മരണപ്പെട്ടവർ എത്രയാണ്. അല്ലാഹുവേ, പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ട്, വെള്ളപ്പൊക്കത്തിൽ പെട്ട്, അല്ലാ മണ്ണിടിച്ചിലിൽ പെട്ട്, കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ പെട്ട് മരണപ്പെട്ടു പോയവരെ, അല്ലാഹുവേ ഉരുൾപൊട്ടലിലോ മറ്റുമൊക്കെ മരണപ്പെട്ടു പോയവർ എത്രയാണ്, നിപാ വൈറസ് രോഗം വന്ന് മരിച്ചു പോയവർ എത്രയാണ്, കൊറോണ ബാധിച്ച് മരണപ്പെട്ടവർ എത്രയാണ്. അല്ലാ അല്ലാ, നീ അവരെ കബറുകളല്ല സ്വർഗമാക്കി കൊടുക്കണേ റഹ്മാനെ, വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ അറിവിന്റെ ലാഭ കാണുന്ന കുടുംബത്തിൽ ആരെല്ലാം മരണപ്പെട്ടിട്ടുണ്ടോ ഖബറുകൾ നീ സ്വർഗമാക്കണമല്ലാ. മടവൂർ ശൈഖുനാടെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ നോട്ടം എല്ലാ സമയത്തും നൽകണേ അല്ലാ. അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. അവിടുത്തെ തിരുനോട്ടം ഞങ്ങളെ കുടുംബത്തിലേക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളിലും ഞങ്ങളെ ഉസ്താദുമാരിലും ഞങ്ങളെ കുടുംബത്തിലുമുള്ള സർവസുഹൃം കുത്തുപുല്ലാലമിനെ കൊണ്ട് ബാത്തിലാക്കണേ റഹ്മാനെ. കണ്ണേറെ ബാത്തിലാക്കണേ റഹ്മാനെ. കാപ്പോര് ബാത്തിലാക്കണേ റഹ്മാനെ. സർവ ശത്രുക്കളിൽ നിന്നും ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ. സർവ പാടുകളിൽ നിന്നും സർവശത്രുക്കളിൽ നിന്നും ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ. കമന്റിലൂടെ ദുആ വസിയത്ത് ഏൽപ്പിക്കുന്നവരെ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ലൈവ് കാണുന്നവരെ, എന്തെല്ലാം വിഷമങ്ങളാണ് കമന്റിലൂടെ അവരെ ദുആർക്കാൻ ഏൽപ്പിക്കുന്നവരെ, അല്ലാഹുവേ ഫോൺ വിളിച്ചു പറഞ്ഞവരെ, എവിടെ കണ്ടാനും വിളിച്ചു പറയുന്നവരെ, ഉറപ്പാകുന്ന നീ അവർക്കെല്ലാം സലാമത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്തി റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറത്തി ഹസനത വഖിനാ അദാബന്നാ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد واله وصحبه اجمعين والحمد لله رب العالمين.